Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare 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 Krishna Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗദാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിശനം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി
ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 5-ാം അധ്യായം ശ്ലോകം 32. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. താമസോ ഭൂതസൂക്ഷ്മാദിർയദാഗം ലിംഗമാത്മനഃ. താമസോ ഭൂതസൂക്ഷ്മാദിർയദാഗം ലിംഗമാത്മനഃ. അതിന്റെ വിവർത്തനം ഭാഗത്ത് നോക്കാം. അടുത്ത ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം. ഇതൊരു വരി മാത്രമേ. ആകാശം ശബ്ദത്തിന്റെ ഒരു ഉൽപ്പന്നവും ശബ്ദം മിഥ്യാഹങ്കാരത്തിന്റെ വികാര രൂപാന്തരവുമാകുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ആകാശം പരമാത്മാവിന്റെ പ്രതീകാത്മകമായ പ്രാതിനിധ്യമാകുന്നു. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ. ആകാശം ശബ്ദത്തിന്റെ ഒരു ഉൽപ്പന്നവും ശബ്ദം മിഥ്യാഹങ്കാരത്തിന്റെ വികാര രൂപാന്തരവുമാകുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ആകാശം പരമാത്മാവിന്റെ പ്രതീകാത്മകമായ പ്രാതിനിധ്യമാകുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. വേദമന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, ഏതസ്മാത് ആത്മനഃ ആകാശ സംഭൂതഃ. ആകാശം പരമാത്മാവിന്റെ പ്രതീകാത്മകമായ പ്രാതിനിധ്യമാകുന്നു. വൈകാരികതയാലും അജ്ഞതയാലും അഥവാ രജോ തമോ ഗുണത്താൽ ഗർഭിഷ്ഠരായവർക്ക് പരമദൈവത്വം പുരുഷനെ ഉൾക്കൊള്ളാനാവില്ല. അവർക്ക് ആകാശം പരമാത്മാവിന്റെ പ്രാതിനിധ്യ പ്രതീകമാകുന്നു. 33-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ നിലം. നിർമ്മമേ നിലം. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ. അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഒരാളായിട്ട് ചൊല്ലിക്കോളൂ.
വിജയിച്ചു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ നിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. അംബുജദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ നിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാം ച യോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളും. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയതാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാം ച യോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ നിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ തമസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ നിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സതീദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ കാലമായാംശയോഗേന ഭഗവദ്ദീക്ഷിതം നഭഃ നഭസോ അനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എന്തുണ്ട് മാതാജി? ഹെൽത്ത് ഒക്കെ ഓക്കെയാ? കുഴപ്പമില്ല പ്രഭുജി. കുറഞ്ഞു. അപ്പൊ ദീക്ഷക്കെല്ലാം റെഡി ആയി നിന്നോ? ശരി പ്രഭുജി. മിക്കവാറും അടുത്ത ആഴ്ച ഉണ്ടാവും. ഡീറ്റെയിൽസ് ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ.
ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശയോഗേന ഭഗവദ്വീക്ഷിതം നഭഃ നഭസോ അനുശ്രുതം സ്പർശം വികുർവൻ നിർമ്മമേ അനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഗീത ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശയോഗേന ഭഗവദ്വീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേനിലം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശയോഗേന ഭഗവദ്വീക്ഷിതം സംസ്ഥിതം സ്പർശം വികുർവന്മമേ അനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. കാലമായാംശതേ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. കാലമായാംശയോഗേന ഭഗവദ്വീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. ബിന്ദു പ്രഭാകരൻ മാതാജി. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. കാലമായാംശയോഗേന ഭഗവദ്വീക്ഷിതം നഭഃ നഭസോനുസൃതം സ്പർശം വികുർവൻ നിർമ്മമേനിലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങളെല്ലാം നമുക്ക് ഇതിന്റെ പ്രധാനപദാർത്ഥം നോക്കാം. ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്കുകയും അതിനുശേഷം പരമദിവ്യത്വ പുരുഷൻ ശാശ്വതമായ കാലവും ഭൗതികോർജവും ഭാഗികമായി അലർന്നു കിടന്ന ആകാശത്തിന്മേൽ കടാശിക്കുകയും സ്പർശേന്ദ്രിയം വികസിതമാവുകയും അതോടെ വായു ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്തു. ഭാവാർത്ഥം പ്രഭുപാദിക്കുക ചെയ്യും. എല്ലാ ഭൗതിക സൃഷ്ടിയും സൂക്ഷ്മാവസ്ഥയിൽ നിന്നാണ് വളർച്ച പ്രാപിച്ചത്. മുഴുവൻ ഭൗതിക ലോകവും ആ രീതിയിലാണ് വികസിച്ചത്. ആകാശത്തിലെ അനാദ്യന്തമായ കാലത്തിന്റെയും ഭൗതികോർജത്തിന്റെയും മിശ്രിതത്തിന്മേൽ ഭഗവത് കടാശം ഉണ്ടായപ്പോൾ സ്പർശേന്ദ്രിയം വികസിതമായി. അതേപോലെ മറ്റെല്ലാ വളർച്ചാ പദാർത്ഥങ്ങളും സൂക്ഷ്മരൂപത്തിൽ നിന്നും വികാസം പ്രാപിച്ചു. ശബ്ദം ആകാശത്തിലേക്ക് വികസിച്ചു. സ്പർശം വായുവിലേക്ക് വികസിച്ചു. രൂപം അഗ്നിയിലേക്ക് വികസിച്ചു. രുചി ജലത്തിലേക്കും ഗന്ധം ഭൂമിയിലേക്കും വികസിച്ചു. മഹത്തത്വത്തിലെ ഓരോ ഘടകങ്ങളാണ് അല്ലെ. 24 ഘടകങ്ങൾ. ഓരോരോ ഘടകങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇത് 34-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരുബലാനിദഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. അനിലോപി വികുർവാണോ നഭസാരുബലാനിദഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള വത്സലായ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസ്സോരു ബലാന്വിതഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജമീല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരു ബലാന്യുതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിന്ദു പ്രഭാര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മനീഷ അനുപ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരൂപലാന്വിതഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ അഭിവികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ അഭിവികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ലീന മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ വികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. സോറി, അൺമ്യൂട്ട് ചെയ്തോളൂ പ്രഭു. ഓക്കെ ഓക്കെ, ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഓക്കെ. വത്സലജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ അഭിവികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭു. കേൾക്കണില്ലേ പ്രഭു? ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, കേട്ടു കേട്ടു കേട്ടു. ഓക്കെ. ഡോക്ടർ വിജയകുമാരി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ അഭിവികുർവാണോ നഭസോരു ബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.
അനിലോപി വികുർവാണോ നഭസോരുബലാന്വിതഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോ അപി വികുർവാണോ നഭസോരോ ബലാനിദഃ സസർജ രൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അനിതാവിന് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരുബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. അനിലോ വികുർവാണോ നഭസോരുബലാന്വിതഃ സസർജരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുനിത ജയരാജ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരുബലാന്വിതഃ സസർജാരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു മാതാജി ചൊല്ലുന്നുണ്ടോ? ബിന്ദു പ്രഭാകരൻ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലോപി വികുർവാണോ നഭസോരു ബലാന്വദഃ സസർഗരൂപ തന്മാത്രം ജ്യോതിർലോകസ്യ ലോചനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. തദനന്തരം പരമോന്നത ശക്തിയുള്ള വായു ആകാശവുമായി ഇടപെട്ട് ഇന്ദ്രിയാവബോധം ഉൽപ്പാദിപ്പിക്കുകയും രൂപം പരിണമിച്ച് വൈദ്യുതി അഥവാ ലോകത്തെ ദർശിക്കുവാനുള്ള പ്രകാശം ഉണ്ടാവുകയും ചെയ്തു. 35ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അനിലേന്വാനിതം ജ്യോതിർവികുർവത് പരവീക്ഷിതം ആദത്തംബൂരസമയം കാലമായാംശയോ ഗതഃ. വായുവിലേക്ക് പ്രകാശത്തെ പ്രവേശിപ്പിച്ച് അതിന്മേൽ ഭഗവാൻ കടാക്ഷിച്ച സമയത്ത് ശാശ്വതമായ കാലത്തിന്റെയും ഭൗതികോർജത്തിന്റെയും ഒരു മിശ്രിതം ഉണ്ടാവുകയും അതിൽ ജലവും രുചിയും സൃഷ്ടിക്കപ്പെട്ടു. 36ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്യോതിഷാംബോനു സംസൃഷ്ടം വികുർവത് ബ്രഹ്മവീഷിതം മഹീം ഗന്ധഗുണാമാദാത് കാലമായാംശയോ ഗതഃ. അതിനുശേഷം വൈദ്യുതിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ട ജലത്തിന്മേൽ പരമദിവ്യോത്ത പുരുഷന്റെ ദൃഷ്ടികൾ പതിയവേ ശാശ്വതമായ കാലത്തിന്റെയും ഭൗതിക ശക്തിയുടെയും ഒരു മിശ്രിതമുണ്ടായി. അത് പരിണാമം പ്രാപിച്ച് ഭൂമിയിലേക്ക് വന്ന് ഭൂമിയിലെ പ്രഥമ ഗുണമായ ഗന്ധമുണ്ടായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. സൃഷ്ടിയുടെ എല്ലാ ഘട്ടങ്ങളിലും ഭൗതിക വസ്തുക്കളുടെയും അവയുടെ സംയോജന രൂപാന്തര പ്രാപ്തിയുടെയും മേൽ പരമദിവ്യോത്തമ പുരുഷന്റെ കടാക്ഷം അനിവാര്യമായിരുന്നുവെന്ന് മുകളിലെ ശ്ലോകങ്ങളുടെ വിശദീകരണത്തിൽ നിന്ന് വ്യക്തമാണ്. വിവിധ വർണ്ണങ്ങൾ ചേർത്ത് ഒരു പ്രത്യേക വർണ്ണം രൂപപ്പെടുത്തിയെടുക്കുന്ന ചിത്രകാരനെ പോലെ ഭഗവാൻ സൃഷ്ടിയുടെ ഓരോ രൂപാന്തര ഘട്ടത്തിലും തന്റെ കടാക്ഷത്താൽ അവസാനം എനിക്ക് പണി ചെയ്തു. ഒരു ഘടകം മറ്റൊരു ഘടകത്തോട് സംയോജിപ്പിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു.
ഉദാഹരണത്തിന് ശബ്ദഗുണം മാത്രമുള്ള ആകാശത്തോട് ഭഗവാന്റെ കടാക്ഷം ഇടപെടുമ്പോൾ ശാശ്വതമായ കാലവും ഭൗതികോർജവും സങ്കലനം ചെയ്ത് 2 ഗുണങ്ങൾ ശബ്ദം സ്പർശം ഗുണങ്ങളുള്ള വായു ഉണ്ടാകുന്നു. അതേപോലെ വായുവിന്റെ സൃഷ്ടിക്ക് ശേഷം ആകാശത്തിന്റെയും വായുവിന്റെയും ഇടപെടലും ഭഗവാന്റെ ഭൗതിക ശക്തിയുടെയും ശാശ്വതമായ കാലത്തിന്റെയും നോട്ടവും ചേർന്നപ്പോൾ വൈദ്യുതി ഉണ്ടായി. വൈദ്യുതി ആകാശത്തോടും വായുവിനോടും ഇടപെടുകയും ശാശ്വതമായ കാലവും ഭൗതികോർജവും ആ ഇടപെടലിനോട് സങ്കലിക്കുകയും ആ സങ്കലനത്തിന്മേൽ ഭഗവാന്റെ കടാക്ഷം പതിയുകയും ചെയ്തപ്പോൾ ജലമുണ്ടായി. അപ്പോൾ ഇവിടെ വൈദ്യുതി എന്ന് പറയുന്നത് പ്രകാശത്തെ കുറിച്ചാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സങ്കലനത്തിന്മേൽ ഭഗവാന്റെ കടാക്ഷം പതിയുകയും ചെയ്തപ്പോൾ ജലമുണ്ടായി. അവസാന ഘട്ടത്തിൽ ആകാശത്തിനൊരു ഗുണം ശബ്ദം, വായുവിന് 2 ഗുണങ്ങൾ ശബ്ദവും സ്പർശവും, വൈദ്യുതിയിൽ നിന്നും 3 ഗുണങ്ങൾ ശബ്ദം സ്പർശം രൂപം, ജലത്തിൽ 4 ഗുണങ്ങൾ ശബ്ദ സ്പർശം രൂപം രുചി എന്നിങ്ങനെയായി. ഒടുവിൽ ഈ ഭൗതിക വികാസങ്ങളെല്ലാം ഭൂമിയായി രൂപാന്തരപ്പെട്ടപ്പോൾ ഭൂമിക്ക് 5 ഗുണങ്ങളുണ്ടായി: ശബ്ദം സ്പർശം രൂപം രുചി ഗന്ധം. അവയെല്ലാം വിവിധ പദാർത്ഥങ്ങളുടെ വിവിധ മിശ്രിതങ്ങളായിരുന്നെങ്കിലും അങ്ങനെ ഒരു മിശ്രണം യാന്ത്രികമായി നടക്കുകയില്ല. വിവിധ വർണ്ണങ്ങളുടെ മിശ്രണം ജീവനുള്ള പെയിന്റുകളുടെ കരസ്പർശമില്ലാതെ നടക്കാത്തതുപോലെ എന്നാൽ പ്രപഞ്ച സൃഷ്ടിയുടെ കാര്യത്തിൽ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് യാന്ത്രിക സംവിധാനം പ്രാവർത്തികമായി ജീവിക്കുന്ന അവബോധമാണ്. സകല ഭൗതിക മാറ്റങ്ങളുടെയും അവസാന വാക്ക് ഈ പരമാർത്ഥം ഭഗവത്ഗീത 9:10 താഴെ പറയും പോലെ സൂചിപ്പിച്ചിരിക്കുന്നു. മയാദ്യശേണ പ്രകൃതി സുയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ അത്ഭുതകരമായി സംഭവിക്കുന്ന ഭൗതിക ഘടകങ്ങളുടെ എല്ലാം പ്രവർത്തനം യഥാർത്ഥത്തിൽ ഭഗവാന്റെ മേൽനോട്ടത്തിന് കീഴിലാണ് നടക്കുന്നതെന്ന് ചുരുക്കം. ഭൗതിക ഘടകങ്ങളുടെ മാറ്റങ്ങൾ മാത്രം രേഖപ്പെടുത്തുകയും അവയ്ക്ക് പിന്നിൽ ഒളിഞ്ഞു പ്രവർത്തിക്കുന്ന ഭഗവത് കരങ്ങൾ കാണാൻ കഴിയാതിരിക്കുകയും ചെയ്യുന്നവർ തങ്ങൾ മഹാന്മാരായ ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണെന്ന് എത്ര വിളംബരം ചെയ്താലും അവർ കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ്. അപ്പോ എല്ലാറ്റിന്റെ പിന്നിലും ഭഗവാന്റെ കരങ്ങളുണ്ട്, അല്ലെ? എല്ലാം തനിയെ നടക്കുന്നതല്ല. അപ്പൊ ഇത് മനസ്സിലാക്കാത്ത ആൾ തങ്ങൾ വലിയ ശാസ്ത്രജ്ഞന്മാരാണെന്ന് പറയുന്നുണ്ടെങ്കിലും അവർ കുറഞ്ഞ ബുദ്ധിയുള്ളവരാണെന്ന് ശിലപ്രഭാതർ ഇവിടെ കൂടി. 37ാമത്തെ ശ്ലോകം പറയുന്നു: ഓം നമോ ഭഗവതേ വാസുദേവായ ഭൂതാനാന്നപാദീനാം യദ്യത് ഭവ്യാവരാവരം തേഷാം പരാനുസംസർഗാ യഥാ സംഖ്യം ഗുണാൻ വിദുഃ. ഓ മാന്യനായവനെ, ആകാശത്തിൽ നിന്ന് ആരംഭിച്ച് ഭൂമി വരെയുള്ള സകല ഭൗതിക ഘടകങ്ങളും ഉയർന്നതും താഴ്ന്നതുമായ എല്ലാ ഗുണങ്ങളും യഥാവിധി നിലനിൽക്കുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ കടാക്ഷത്താൽ മാത്രമാകുന്നു. 38ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏതേ ദേവാ കലാ വിഷ്ണു കാലമായാംശലിംഗനഃ ജ്ഞാനാത്വാ സ്വക്രിയാനീശാ പ്രോച്ചു പ്രാജ്വലയോ വിഭും. ഏതേ ദേവകലാ വിഷ്ണു കാലമായാംശലിംഗിനഃ ജ്ഞാനാത്വാ സ്വക്രിയാനീശാ പ്രോച്ചു പ്രാജ്വലയോ വിഭും. വർത്തനം ഭവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിക്കുകയും. മുകളിൽ സൂചിപ്പിച്ച ഭൗതിക ഘടകങ്ങളുടെ നിയന്ത്രിതാക്കളായ ദേവന്മാരെല്ലാം ഭഗവാൻ വിഷ്ണുവിനാൽ നിയോഗിതരായ അദ്ദേഹത്തിന്റെ തന്നെ വിഭിന്ന വിസ്തരണങ്ങളാണ്. ശാശ്വതമായ കാലത്താലും ഭൗതികോർജത്താലും രൂപം പ്രാപിച്ച അവരെല്ലാം അദ്ദേഹത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഭൗതിക ലോകത്തെ വിവിധ കാര്യങ്ങൾക്ക് ചുമതലപ്പെടുത്താൻ അവർ തങ്ങളുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാനാവാതെ
താഴെ പറയും പോലെ പ്രലോഭനീയങ്ങളായ പ്രാർത്ഥനകൾ ഭഗവാന് സമർപ്പിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ചെയ്തു. ഭൗതിക കാര്യങ്ങളുടെ നിയന്ത്രണക്കാരായി ഉന്നത ഗ്രഹങ്ങളിൽ നിവസിക്കുന്ന ദേവന്മാരെ കുറിച്ചുള്ള സങ്കല്പം അല്പജ്ഞാനികളായ വ്യക്തികൾ പ്രസ്താവിക്കുന്നത് പോലെ കേവലം ഭാവനാപരമല്ല. അവർ പരമോന്നതനായ ഭഗവാൻ വിഷ്ണുവിന്റെ വിസ്തരണങ്ങളായ അവിഭാജ്യ ഘടകങ്ങളാണ്. കാലത്താലും ഭൗതികോർജത്താലും മൂർത്തമാക്കപ്പെട്ട അവർക്ക് ഭാഗികമായ പരമോന്നതന്റെ അവബോധമേ ഉള്ളൂ. മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും ഒക്കെ വ്യത്യസ്ത ഭൗതിക ശരീരങ്ങളുള്ള ഭഗവാന്റെ തന്നെ ഭാഗങ്ങളാണെങ്കിലും അവർ ഭൗതിക കാര്യങ്ങളുടെ നിയന്ത്രണ ദേവന്മാരല്ല. അവർ ഏറെക്കുറെ ദേവന്മാരാൽ നിയന്ത്രിക്കപ്പെടുന്നവരാണ്. അത്തരം നിയന്ത്രണം അനാവശ്യമല്ല. ഒരു ആധുനിക ഭരണകൂടത്തിലെ നിയന്ത്രണ വിഭാഗം പോലെ തന്നെ ആവശ്യമുള്ളതാണത്. ദേവന്മാർ നിയന്ത്രിത മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടുകൂടാ. അവരെല്ലാം ഭഗവാന്റെ പരമോന്നത ഭക്തന്മാരും ഭൗതിക ലോകത്തിലെ ചില നിശ്ചിത ധർമ്മങ്ങൾ പരിപാലിക്കുവാൻ അദ്ദേഹത്താൽ നിയമിക്കപ്പെട്ടവരുമാണ്. പാപികളായ ആത്മാക്കളെ നിർദ്ദയമായി ശിക്ഷിക്കുന്നതിന്റെ പേരിൽ ഒരുവന് യമരാജനോട് ദേഷ്യം തോന്നിയേക്കാം. എന്നാൽ യമരാജനും ഭഗവാന്റെ അംഗീകൃത ഭക്തന്മാരിൽ ഒരുവനാണ്. അതേപോലെ തന്നെയാണ് മറ്റു ദേവന്മാരും. ഭഗവാന്റെ സഹായിയെ പോലെ വർത്തിക്കുന്ന പരിശുദ്ധ ഭക്തനെ ഭഗവാനാൽ നിയമിതരായ ദേവന്മാർ നിയന്ത്രിക്കാറില്ല. പക്ഷെ ഭഗവാൻ അവരെ നിയമിച്ചിട്ടുള്ള പദവിയുടെ അടിസ്ഥാനത്തിൽ ഭക്തൻ അവർക്ക് എല്ലാ ബഹുമാനങ്ങളും നൽകുന്നു. അതേസമയം തന്നെ അവരെ ഭഗവാൻ എന്ന് തെറ്റായി ധരിക്കുന്ന വിഡ്ഢിത്തം കാട്ടാറുമില്ല. വിഡ്ഢികളായ വ്യക്തികൾ മാത്രമേ ദേവന്മാരെ വിഷ്ണുവിന് തുല്യരായി അംഗീകരിക്കാറുള്ളൂ. വാസ്തവത്തിൽ ദേവന്മാരെല്ലാം വിഷ്ണുവിനാൽ നിയമിതരായ അദ്ദേഹത്തിന്റെ സേവകരാണ്. ഭഗവാനും ദേവന്മാർക്കും ഒരേ സ്ഥാനം നൽകുന്ന ഒരുവനെ പാഷണ്ഡി അഥവാ നാസ്തികൻ എന്ന് വിളിക്കുന്നു. ജ്ഞാനയോഗ കർമ്മ നിർവ്യക്തിക തപശ്ചര്യ ഫലകാംക്ഷ പ്രവർത്തകർ പ്രക്രിയ പിന്തുടരുന്നവരാണ്. ദേവന്മാരുടെ ആരാധകർ ഭക്തന്മാർ എങ്ങനെയായാലും പരമദിവ്യോത്തനായ ഭഗവാൻ വിഷ്ണുവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ. ഭൗതികവാദികളും മുക്തിവാദികളും യോഗികളും ഫലകാംക്ഷ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത് പോലെ എന്തെങ്കിലും പ്രയോജനം കാംക്ഷിച്ചല്ല ഭക്തരുടെ വിഷ്ണു ആരാധന. ഭക്തന്മാർ പരമദിവ്യോത്തമ വിഷ്ണുവിനെ ആരാധിക്കുന്നത് ഭഗവാനോട് അകളങ്കമായ ഭക്തി നേടുവാനാണ്. മനുഷ്യ ജീവിതത്തിന്റെ പരമോന്നത ലക്ഷ്യമായ ഈശ്വര സ്നേഹം നേടാൻ ആഗ്രഹിക്കാത്തവർ ഭഗവാനെ ആരാധിക്കാറില്ല. ഭഗവാനുമായി പ്രേമപരമായ ബന്ധത്തിന് വിമുഖത പ്രകടിപ്പിക്കുന്ന ആളുകൾ അവരുടെ തന്നെ പ്രവൃത്തികളാൽ ശിക്ഷിക്കപ്പെടുന്നു. ഗംഗാപ്രവാഹം കണക്ക് സകല ജീവികൾക്കും തുല്യനാണ് ഭഗവാൻ. എല്ലാവരെയും പരിശുദ്ധരാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഗംഗാജലം. ഗംഗാതീരത്തെ വൃക്ഷങ്ങൾക്ക് പോലും പ്രത്യേക മൂല്യമുണ്ട്. ഗംഗാതീരത്തെ മാവും കാഞ്ഞിരമരവും ഒരേ ഗംഗാജലം കുടിച്ചാണ് വളരുന്നത് എങ്കിലും മാവിന്റെ ഫലം മധുരമുള്ളതും രുചികരവുമാവുമ്പോൾ കാഞ്ഞിരത്തിൻ്റെത് കയ്പേറിയതാകുന്നു. കാഞ്ഞിരമരത്തിന്റെ കഴിഞ്ഞ കാല കർമ്മങ്ങളുടെ ഫലമാണ് കാഞ്ഞിരക്കുരുവിന്റെ കയ്പ്. മാമ്പഴത്തിന്റെ രുചിയും മധുരവും മാവിന്റെ കഴിഞ്ഞ കാല പ്രവൃത്തികളുടെയും. ഭഗവത്ഗീതയിൽ 16:19 ഭഗവാൻ പറയുന്നു, താനഹം ദിശത ക്രൂരാൻ സംസാരേഷു നരാധമൻ ക്ഷിപാമി അജസ്രം അശുഭാൻ ആസുരീഷ്വാ ഏവ യോനിഷു. അസൂയക്കാരെയും ശല്യക്കാരെയും മനുഷ്യവർഗത്തിലെ അധമരെയും ഞാൻ എന്നും ഭൗതികാസത്തിന്റെ സമുദ്രത്തിലേക്ക് ജീവിതത്തിന്റെ വിവിധ പൈശാചിക തലങ്ങളിലേക്ക് തിരിച്ചിടും. ആകയാൽ ദൈവരാജ്യത്തിന്റെ പ്രശാന്തതയ്ക്ക് ഭീഷണിയുണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ മുഴുകുന്ന ബദ്ധാത്മാക്കൾക്ക് വേണ്ടിയാണ് യമരാജനും അതുപോലുള്ള നിയന്ത്രിത ആത്മാക്കളും ഉള്ളത്. ദേവന്മാർ ഭഗവാന്റെ വിശ്വസ്ത ഭക്തരും സേവകരുമാകിയാൽ ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ല. പ്രഭുപാദ് കീ ജയ.
ഓക്കെ, അടുത്ത ശ്ലോകം മുതൽ ദേവന്മാര് പ്രാർത്ഥിക്കുന്നതാണ് ഭഗവാനോട്. ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യ ഭഗവതസ്തേയാ ഭഗവതി ഉത്തമ നഷ്ടകി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേകരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ നമസ്തായ തത്ഭക്തായ പ്രഭുപാദ की जय, गुरु महाराज की जय, नित्याय गौर प्रेमानंदे हरे विभो. हरे कृष्ण. അപ്പോ 24 ഘടകങ്ങൾ അടങ്ങിയിട്ടതാണ് മഹത്തത്വം എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കണ്ടേ അല്ലേ? അപ്പോൾ അതിലുള്ള ഓരോരോ ഘടകങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുകയാണ്. 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആകാശ ശബ്ദത്തിന്റെ ഒരു ഉൽപ്പന്നവും ശബ്ദം മിഥ്യാഹങ്കാരത്തിന്റെ വികാര രൂപാന്തരവുമാകുന്നു. മറ്റു വാക്കുകൾ പറഞ്ഞാൽ ആകാശം പരമാത്മാവിന്റെ പ്രതീകമാത്മകമായ പ്രാതിനിധ്യമാകുന്നു. പ്രഭുപാദന്റെ ഭാവാർത്ഥം പറയുന്നു, ശാസ്ത്രങ്ങളിലും വേദമന്ത്രങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ആകാശം പരമാത്മാവിന്റെ പ്രതീകാത്മാവുമായ പ്രാതിനിധ്യമാണ്. വൈകാരികതയാലും അജ്ഞതയാലും അഥവാ രജോ തമോ ഗുണത്തിൽ ഗർഭിഷ്ഠരായവർക്ക് പരമദിവ്യത്വ കൃഷ്ണ ഉൾക്കൊള്ളാനാവില്ല. അവർക്ക് ആകാശം പരമാത്മാവിന്റെ പ്രാതിനിധ്യ പ്രതീകമാകുന്നു. ആകാശം പരമാത്മാവാണെന്നല്ല പറയുന്നത്, പരമാത്മാവിന്റെ പ്രാതിനിധ്യമായിട്ടുള്ള പ്രതീകമാകുന്നു എന്ന് പറയും അല്ലെ. നമ്മൾ പഠിച്ചു ബ്രഹ്മം അല്ലെ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ 3 തലത്തിലായിരുന്നു. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ അല്ലെ, ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ, അത് പരമാത്മാവിന് അല്ലെ. പരമാത്മാവിനും നമ്മൾ പഠിച്ചു രൂപമുണ്ട്, 4 കൈകളോട് കൂടിയിട്ടുള്ള രൂപമുണ്ട്. ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ടിരിക്കുന്നത് അല്ലെ. ഭാഗവതത്തിൽ തന്നെ നമ്മൾ പഠിക്കുകയുണ്ടായി. ആ പരമാത്മാവിന്റെ വലുപ്പം എന്ന് പറയുന്നത് 8 ഇഞ്ചാണെന്നുള്ളതൊക്കെ അല്ലെ. ഇവിടെ അതുപോലും ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരെന്താണ്? അവരെ പരമാത്മാവ് എന്ന് പറയുന്ന ആകാശമാണ്, ആകാശം പരമാത്മാവിന്റെ പ്രതീകമാണ് എന്ന് വിശ്വസിക്കുന്നു. 33ാമത്തെ ശ്ലോകം പറയുന്നു, അതിനുശേഷം പരമദിവ്യത്വ പുരുഷൻ ശാശ്വതമായ കാലവും ഭൗതികോർജവും ഭാഗികമായി ഇടകലർന്നു കിടന്ന ആകാശത്തിന്മേൽ കടാക്ഷിക്കുകയും സ്പർശേന്ദ്രിയം വികസിതമാവുകയും അതോടെ വായു ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ വിശദീകരിച്ച് പറയുന്നുണ്ട് അതെങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യം. ഓരോരോ കാര്യങ്ങളും ഉണ്ടായി വരുന്നതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. എല്ലാ ഭൗതിക സൃഷ്ടിയും സൂക്ഷ്മാവസ്ഥയിൽ നിന്നാണ് വളർത്തുന്നത്. മുഴുവൻ ഭൗതിക ലോകവും ആ രീതിയിലാണ് വികസിച്ചത്. ആകാശത്തിൽ അനാദിതമായ കാലത്തിന്റെയും ഭൗതികോർജത്തിന്റെയും മിശ്രിതത്തിൽ ഭഗവത് കടാക്ഷം ഉണ്ടായപ്പോൾ സ്പർശേന്ദ്രിയം വികസിതമായി. അതേപോലെ മറ്റെല്ലാ വളർച്ചാ പദാർത്ഥങ്ങളും സൂക്ഷ്മരൂപത്തിൽ നിന്നും വികാസം പ്രാപിച്ചു.
ശബ്ദം ആകാശത്തിലേക്ക് വികസിച്ചു, സ്പർശം വായുവിലേക്കും വികസിച്ചു, രൂപം അഗ്നിയിലേക്കും വികസിച്ചു, രുചി ജലത്തിലേക്കും ഗന്ധം ഭൂമിയിലേക്കും വികസിച്ചു. നമ്മള് 24 ഘടകങ്ങൾ, മഹത്വത്തിൽ 24 ഘടകങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ അവസാനമായിട്ട് പഠിക്കുന്നുണ്ട് അല്ലെ? ഇന്ദ്രിയ വിഷയങ്ങളായിട്ടുള്ള 5 കാര്യങ്ങൾ: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നിവ. അപ്പൊ ഇത് ഓരോരോ ഘടകങ്ങളിലും എന്തായിട്ടാണ് തീർന്നിട്ടുള്ളത് എന്ന് പറയും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ഭൂമിയുടെ ഗന്ധം ഞാനാകുന്നു എന്ന് പറയും അല്ലെ? ഭൂമിക്ക് അങ്ങനെ ഗന്ധമുണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ഇതാറുണ്ട് അല്ലെ? എന്നാൽ നമ്മൾ നല്ല മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ആ ഭൂമിയുടെ മണം നമുക്ക് ലഭിക്കും, ഗന്ധം ലഭിക്കും അല്ലെ? ജലത്തിന്റെ രുചിയും അല്ലെ? അത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ജലത്തിന്റെ രസം ഞാനാകുന്നു, രുചി ഞാനാകുന്നു എന്ന് പറഞ്ഞു. ജലത്തിന്റെ ടേസ്റ്റ് അല്ലെ? അതും ഭഗവാനെ ഓർക്കാനായിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടായി അല്ലെ? അപ്പൊ ഇതൊക്കെ ഭഗവാൻ പറയുകയുണ്ടായി. പിന്നീട് 34-ാമത്തെ ശ്ലോകം പറയുന്നു: തദനന്തരം പരമോന്നത ശക്തിയുള്ള വായു ആകാശവുമായി ഇടപെട്ട് ഇന്ദ്രിയാവബോധം ഉൽപ്പാദിപ്പിക്കുകയും രൂപം പരിണമിച്ച് വൈദ്യുതി അഥവാ ലോകത്തെ ദർശിക്കുവാനുള്ള പ്രകാശം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ഇവിടെ വൈദ്യുതി എന്ന് പറയുന്നത് ലോകത്തെ ദർശിക്കുവാനുള്ള പ്രകാശത്തെ കുറിച്ചാണ് പറയുന്നത്, ഉണ്ടാവുകയും ചെയ്തു. 35-ാമത്തെ ശ്ലോകം പറയുന്നു: വായുവിലേക്ക് പ്രകാശത്തെ പ്രവേശിപ്പിച്ച് അതിന്മേൽ ഭഗവാൻ കടാക്ഷിച്ച സമയത്ത് ശാശ്വതമായ കാലത്തിന്റെയും ഭൗതികോർജത്തിന്റെയും ഒരു മിശ്രിതം ഉണ്ടാവുകയും അതിൽ ജലവും രുചിയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. പിന്നീട് 36-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു: അതിനുശേഷം വൈദ്യുതിയിൽ നിന്നും പ്രകാശത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെട്ട ജലത്തിന്മേൽ പരമദിവ്യപുരുഷന്റെ ദൃഷ്ടികൾ പതിയവേ ശാശ്വതമായ കാലത്തിന്റെയും ഭൗതിക ശക്തിയുടെയും ഒരു മിശ്രിതമുണ്ടായി. അത് പരിണാമം പ്രാപിച്ച് ഭൂമിയിലേക്ക് വന്നു ഭൂമിയിലെ പ്രഥമ ഗുണമായ ഗന്ധമുണ്ടായി. അപ്പൊ ഇവിടെ ഭാവാർത്ഥ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു. സൃഷ്ടിയുടെ എല്ലാ ഘട്ടങ്ങളിലും ഭൗതിക വസ്തുക്കളുടെയും അവയുടെ സംയോജന രൂപാന്തര പ്രാപ്തിയുടെയും മേൽ പരമദിവ്യോത്തമ പുരുഷന്റെ കടാക്ഷം അനിവാര്യമായിരുന്നു എന്ന് മുകളിലെ ശ്ലോകങ്ങളുടെ വിശദീകരണത്തിൽ നിന്ന് വിവിധ വർണ്ണങ്ങൾ ചേർത്ത് ഒരു പ്രത്യേക വർണ്ണം രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന ചിത്രകാരനെ പോലെ ഭഗവാൻ സൃഷ്ടിയുടെ ഓരോ രൂപാന്തര ഘട്ടത്തിലും തന്റെ കടാക്ഷത്താൽ അവസാന മിനുക്ക് പണി ചെയ്തു. ഒരു ഘടകം മറ്റൊരു ഘടകത്തോട് സംയോജിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നു. അതിന് ഉദാഹരണങ്ങൾ ഓരോന്നായിട്ട് കൊടുത്തിരിക്കുന്നു ശ്രീ പ്രഭുപാദരുടെ. ശബ്ദഗുണം മാത്രമുള്ള ആകാശത്തോട് ഭഗവാന്റെ കടാക്ഷം ഇടപെടുമ്പോൾ ശാശ്വതമായ കാലവും ഭൗതികോർജവും സങ്കലനം ചെയ്ത് 2 ഗുണങ്ങൾ, ശബ്ദവും സ്പർശവും ഉള്ള 2 ഗുണങ്ങൾ ഉണ്ടാവുന്നു. ആ 2 ഗുണങ്ങളുള്ള വായു ഉണ്ടാകുന്നു എന്ന് പറയും. അതേപോലെ വായുവിന്റെ സൃഷ്ടിക്ക് ശേഷം ആകാശത്തിന്റെയും വായുവിന്റെയും ഇടപെടലും ഭഗവാന്റെ ഭൗതിക ശക്തിയുടെയും ശാശ്വതമായ കാലത്തിന്റെയും നോട്ടവും ചേർന്നപ്പോൾ വൈദ്യുതി ഉണ്ടായി അഥവാ പ്രകാശമുണ്ടായി എന്ന്. ഇങ്ങനെ ഓരോരോ ഘടകങ്ങളെ കുറിച്ചും പറയുന്നു അല്ലെ? ഇതിനെ കുറിച്ചിട്ട് ശാസ്ത്രജ്ഞന്മാര് ഇതില് ഭഗവാനെ കുറിച്ചിട്ട് വിശ്വാസമില്ല അല്ലെ? അവരുടെ തങ്ങളുടേതായിട്ടുള്ള രീതിയിൽ കണ്ടുപിടുത്തങ്ങൾ നടത്താനായിട്ട് വലിയ എത്രയോ കോടികളൊക്കെ ചെലവാക്കിയിട്ട് ഭൂമിക്കടിയിൽ ഗർത്തങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതില് വലിയ വിസ്ഫോടനങ്ങളൊക്കെ നടത്തിയിട്ട് അവര് പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി വീണ്ടും സൃഷ്ടിക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നു അല്ലെ? നമ്മള് മാധ്യമങ്ങളിലൊക്കെ പണ്ട് കുറെ വർഷങ്ങൾ ആയി അവർ പരിശ്രമങ്ങൾ തുടങ്ങിയിട്ടില്ലേ? ഓരോരിക്കലും അത് ഫെയിലാവുകയും അതിന്റെ അനന്തര ഫലമായിട്ട് ഓരോ രാജ്യങ്ങളിലും ഭൂകമ്പവും സുനാമിയും മറ്റുള്ള പലതരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. എന്താണ് ഇതിന്റെ അനന്തര ഫലമായിട്ടാണ്. അപ്പൊ ഇതൊന്നും ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടുപിടിച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പ്രഭുപാദർ പറയുന്നു ഇതിന്റെ എല്ലാം പിന്നിലെ
ഒരാളുണ്ട്, ഭഗവാന്റെ കൈകളുണ്ട്, ആർക്കും മനസ്സിലാവാത്ത ആ ഭഗവത് കൈകൾ ആർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. ഭഗവാന്റെ ആ ശക്തിയിൽ വിശ്വസിക്കാത്തവരൊക്കെ ബുദ്ധി കുറഞ്ഞവരാണെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട് അടുത്ത ശ്ലോകത്തിലായിട്ട്. ഇതിൽ ഈ ശ്ലോകത്തിന്റെ അവസാന ഭാഗങ്ങൾ പ്രഭുപാദർ പറയുന്നു. ഇവിടെ ഈ പാരഗ്രാഫിൽ തന്നെ പറയുന്നു, ഭഗവാന്റെ ഭൗതിക ശക്തിയുടെയും ശാശ്വതമായ കാലത്തിന്റെയും നോട്ടവും ചേർന്നപ്പോൾ വൈദ്യുതി ആകാശത്തോടും വായുവിനോടും, പ്രകാശം ആകാശത്തോടും, വൈദ്യുതി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രകാശം ആകാശത്തോടും വായുവിനോടും ഇടപെടലുകയും ശാശ്വതമായ കാലവും ഭൗതികോർജവും ആ ഇടപെടലിനോട് സങ്കലിക്കുകയും സങ്കലനത്തിന്മേൽ ഭഗവാന്റെ കടാക്ഷം പതിയുകയും ചെയ്തപ്പോൾ ജലമുണ്ടായി. അവസാന ഘട്ടത്തിൽ ആകാശത്തിനൊരു ഗുണം ശബ്ദം, വായുവിന് 2 ഗുണങ്ങൾ ശബ്ദവും സ്പർശവും, വൈദ്യുതിയിൽ നിന്നും പ്രകാശത്തിൽ നിന്നും 3 ഗുണങ്ങൾ ശബ്ദം സ്പർശം രൂപം, ജലത്തിൽ നിന്നും 4 ഗുണങ്ങൾ ശബ്ദം സ്പർശം രൂപം രുചി എന്നിങ്ങനെയായി ഒടുവിൽ ഈ എല്ലാ ഭൗതിക വികാസങ്ങളെല്ലാം ഭൂമിയായി രൂപാന്തരപ്പെട്ടപ്പോൾ ഭൂമിക്ക് 5 ഗുണങ്ങൾ ഉണ്ടായി. ശബ്ദ സ്പർശം രൂപം രുചി ഗന്ധം ഇവയെല്ലാം വിവിധ പദാർത്ഥങ്ങളുടെ വിവിധ മിശ്രിതങ്ങളായിരുന്നെങ്കിലും അങ്ങനെ ഒരു മിശ്രണം യാന്ത്രികമായിട്ട് നടക്കുകയില്ല എന്നുള്ളത്. ഇന്നും യാന്ത്രികമായിട്ട് നടക്കുകയില്ല. വിവിധ വർണ്ണങ്ങളുടെ മിശ്രണം ജീവനുള്ള പെയിന്റുകളുടെ കരസ്പർശമില്ലാതെ നടക്കാത്തതുപോലെ പ്രപഞ്ച സൃഷ്ടിയുടെ കാര്യത്തിൽ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് യാന്ത്രിക സംവിധാനം പ്രാവർത്തികമായി ജീവിക്കുന്ന അവബോധമാണ് സകല ഭൗതിക മാറ്റങ്ങളുടെയും അവസാന വാക്ക്. ഇതിന്റെയൊക്കെ പിന്നില് ഭഗവാന്റെ കരസ്പർശങ്ങളുണ്ട്. ഇതൊന്നും യാന്ത്രികമായിട്ട് നടക്കുകയില്ല എന്ന് പറയും. ഒരു നല്ലൊരു ചിത്രം വരക്കാൻ അല്ലെ, അതിന്റെ പിന്നിലൊരു ചിത്രകാരൻ ഉണ്ടാവും അല്ലെ. അയാളുടെ കഴിവ് കൊണ്ടാണ് ഭംഗിയുള്ള ഒരു ചിത്രങ്ങൾ അല്ലെ, ചില ചിത്രങ്ങൾ കാണുമ്പോൾ അത് നമുക്ക് അത്രയും യഥാർത്ഥമായിട്ട് അല്ലെ. ഇസ്കോണിലെ ചിത്രങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ശ്രീല പ്രഭുപാദരുടെ ബുക്സിലൊക്കെയുള്ള ചിത്രങ്ങളൊക്കെ അത് എന്താ പറയുക, ഭഗവാന്റേതായാലും മറ്റു രാധാറാണിയുടെ ആയാലും മറ്റുള്ളവരുടെ ആരുടെ ആയാലും അവരുടെയൊക്കെ ആ ജീവനുള്ള പോലെ തോന്നിക്കും ആ ചിത്രങ്ങളൊക്കെ അല്ലെ. മറ്റുള്ള പിക്ചറൊന്നും നമുക്ക് അങ്ങനെ ഇസ്കോണിൻ്റെതല്ലാത്ത പിക്ചറിൽ നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഭക്തന്മാർ വരച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു ഭക്തന്മാർക്ക് ഭഗവാനെ എപ്പോഴും കാണാനായിട്ട് തന്നെ സാധിക്കും. ഓരോരോ അതുപോലെ തന്നെ ക്ഷേത്രത്തിലുള്ള വിഗ്രഹമായാലും ഓരോന്നും ഭഗവാൻ തന്നെ സ്വയം അവരുടെ അടുത്തേക്ക് വന്നിട്ടുള്ളതാണ്. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിന്റെ രാധാ ഗാന്ധർവിക ഗിരിധാരി അതൊക്കെ ആ ശില്പിയോട് ഭഗവാൻ തന്നെ സ്വയം പറഞ്ഞിട്ട് നാളെ ഒരാൾ വരും, അയാളുടെ കയ്യിൽ എന്നെ കൊടുത്തു വിടണമെന്ന്. അതുപോലെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് അല്ലെ ഭഗവാനെ നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ അത്രയും നല്ല മനോഹരമായിട്ടുള്ള പെയിന്റിങ്ങുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നില് ഒരാളുണ്ട് അല്ലെ. അതുപോലെ ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നില് ഭഗവാന്റെ കരങ്ങളുണ്ട് അല്ലെ. ഇവിടെ പറയുന്നു, സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ അത്ഭുതകരമായി സംഭവിക്കുന്ന ഭൗതിക ഘടകങ്ങളുടെ എല്ലാം പ്രവർത്തനം യഥാർത്ഥത്തിൽ ഭഗവാന്റെ മേൽനോട്ടത്തിന് കീഴിലാണ് നടക്കുന്നത് എന്ന് ചുരുക്കം. ഭൗതിക ഘടകങ്ങളുടെ മാറ്റങ്ങൾ മാത്രം രേഖപ്പെടുത്തുകയും അവയ്ക്ക് പിന്നിൽ ഒളിഞ്ഞു പ്രവർത്തിക്കുന്ന ഭഗവത്കരങ്ങൾ കാണാതിരിക്കുകയും ചെയ്യുന്നവർ തങ്ങൾ മഹാന്മാരായ ഭൗതിക ശാസ്ത്രജ്ഞന്മാരാണെന്ന് എത്ര വിളംബരം ചെയ്താലും അവർ കുറഞ്ഞ ബുദ്ധിയുള്ളവരാണ്. ശ്രീല പ്രഭുപാദരോട് അവരൊക്കെ വലിയ ബുദ്ധിമാന്മാരാണെന്ന് പറയട്ടെ അല്ലേ. അവർ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല ഇതിന്റെ മുന്നിൽ. അപ്പൊ അതുകൊണ്ട് അവർ ബുദ്ധി കുറഞ്ഞവരാണ്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പ്രഭുപാദ് ജയ ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. അടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. എനിക്കറിയാവുന്നതാണ് പറഞ്ഞുതരാം, അല്ലാത്തത് ചോദിച്ചിട്ട് പറഞ്ഞുതരാം. ഇത് കുറച്ച് ഒരു മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് ഈ സൃഷ്ടിയെക്കുറിച്ചും മഹത്വത്തിനെ കുറിച്ചൊക്കെ വിവരിക്കുന്നത്. ഓക്കെ സതീദേവി അമ്മമാരുടെ മാതാജി, സതീദേവി അമ്മ, ഹരേ കൃഷ്ണ മാതാജി.